ഒരു കാര്യം പറയാനാണ് ഇപ്പോൾ ഇവിടെ ലൈവിൽ വന്നേക്കണത്. സുപ്രീം കോടതിയുടെ സുപ്രധാന ഒരു വിധി വന്നിരിക്കുകയാണ്. അതായത് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് സുപ്രീം കോടതി സ്റ്റേ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പതിവുപോലെ തന്നെ എല്ലാ പൂരങ്ങളും സാധാരണ രീതിയിൽ നടക്കുമെന്നും സാധാരണ നടന്നുകൊണ്ടിരുന്ന പൂരങ്ങളൊക്കെ അങ്ങനെ തന്നെ നടക്കുമെന്നും സന്തോഷത്തോടു കൂടി നമ്മൾ അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് മുടക്കാൻ നോക്കിയ മാമന്മാർക്കും അമ്മായിമാർക്കും ഒരു നടുവിരൽ നമസ്കാരത്തോടു കൂടി നമുക്കിത് സന്തോഷപൂർവ്വം സ്വീകരിക്കാം.